Hello guys, welcome back. അപ്പോൾ ഇനി ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കുമായിട്ടാണ്. ഇന്ന് അമൃതപ്പൊടിയും തേങ്ങയും ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പിന്നെ അമൃതപ്പൊടി കുട്ടികളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഇതിനായിട്ട് ഞാൻ കരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. അത് വറുത്ത കരിഞ്ചീരകമാണ്. പിന്നെ തേങ്ങയാണ്, ഒരു തേങ്ങ മുഴുവനുണ്ട്. അമൃതപ്പൊടി ഒരു പാക്ക്, 500 ഗ്രാമിൻ്റെ ഒരു പാക്ക്. ഇനി നമുക്ക് അമൃതപ്പൊടിയും തേങ്ങയും നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ വെള്ളം ചേർക്കുകയൊന്നും വേണ്ട. ഇതിങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ എത്രത്തോളം തേങ്ങ ചേർക്കണോ അത്രത്തോളം ഇത് ടേസ്റ്റ് ആവാ ചെയ്യുക. അതുകൊണ്ട് ഞാനിവിടെ ഒരു തേങ്ങ എണ്ണ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ആക്കണം. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള കരിഞ്ചീരകവും ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഓപ്ഷനലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഞാൻ ഒരു പാന് വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ഉണ്ടാകും. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി ഇതിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുക്കുമ്പോൾ കൂടുതൽ സമയം വെച്ചിട്ട് വറുക്കൊന്നും വേണ്ട. ഈ പൊടി ഓൾറെഡി വറുത്ത് പൊടിച്ച് വരുന്ന പൊടിയാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വറുക്കാതെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. പക്ഷെ വറുത്തിട്ട് കഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ എന്തായാലും കഴിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യത്തെ കാണണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ബെല്ലൈക്കണും അമർത്തണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.